അപ്പോ രണ്ടു ദിവസം മുമ്പ് നമ്മൾ കേട്ടൊരു ന്യൂസ് ആയിരുന്നു, മല്ലു ട്രാവലറിനെതിരെ പീഡന പരാതി എന്നുള്ളത്. അതിപ്പോ പോലീസ് കേസെടുത്തു എന്ന രീതിയിൽ രാവിലെ ഒരു ന്യൂസ് കാണാനിടയായി. എന്തായാലും മല്ലു മല്ലുവിന്റേതായ എക്സ്പ്ലനേഷൻ പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോ ഒരുപാട് ലെങ്ത് ആയതുകൊണ്ട് ഞാൻ അത് ചുരുക്കി പറഞ്ഞുതരാം. ജസ്റ്റ് ഈ നമ്മൾ അറിയാലോ, സൗദിയിൽ നിന്ന് കേരളത്തിലെ പയ്യനെ സ്നേഹിച്ച് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന ഒരു വ്യക്തി ഉണ്ടായിരുന്നു, ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു, ഭയങ്കര ഫേമസ് ആയിരുന്നു. ആ പെൺകുട്ടിയെ ആണ് ഇങ്ങനെ ഒരു പരാതി കൊടുത്തത്. ഇവര് തമ്മിലുള്ള എന്തോ ഇഷ്യൂ ഉണ്ട്. ആര്, ഈ പറഞ്ഞ കേരളത്തിലെ പയ്യനും ഈ സൗദിയിലെ പെൺകുട്ടിയും തമ്മിൽ ഒത്തുപോകാൻ പറ്റാത്ത ചില വിഷയങ്ങളുണ്ട് എന്നും അത് പരിഹരിക്കാൻ എന്നെ ഒരു ഇടനിലക്കാരനാക്കാൻ ശ്രമിച്ചുവെന്നും അതിനെപ്പറ്റി പേഴ്സണലായിട്ട് സംസാരിക്കാനുണ്ട് എന്ന് പറഞ്ഞ് ജസ്റ്റ് 1 മിനിറ്റ് ഒരു റൂമിന്റെ ഉള്ളിൽ എന്താ കയറിയെന്നും അതും പുറത്ത് ആ ചെക്കൻ ഉണ്ടായിരിക്കുകയാണ് കയറിയത് എന്നാണ് മല്ലു പറയുന്നത്. മല്ലുവിന്റെ എക്സ്പ്ലനേഷൻ ക്ലിയർ ആണ്. മല്ലുവിന്റെ ഭാഗത്തുനിന്ന് കേൾക്കുന്ന സമയത്ത് തീരെ പേടിയില്ലാത്ത രൂപത്തിൽ സംസാരിക്കുന്നത് കേട്ടു. അതല്ലെങ്കിലും അങ്ങനെയാണ്, മടിയിൽ കനമില്ലാത്തവൻ വഴിയിൽ പേടിക്കേണ്ട ആവശ്യമില്ല. മല്ലുവിന് ധൈര്യമുണ്ടെങ്കിൽ, ഇപ്പൊ ഈ വിഷയത്തിൽ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് കൃത്യമായ ബോധ്യം മല്ലുവിനുണ്ടെങ്കിൽ മുന്നോട്ട് പോവുക. എല്ലാവരും സപ്പോർട്ടോടുകൂടി കൂടെ ഉണ്ടാവും, എല്ലാവരും നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കും. കാരണം യാഥാർത്ഥ്യം വെളിപ്പെടുക എന്നതാണ്. സത്യം എന്തായാലും പുറത്തു വരണം, അത് മൂടി വെക്കപ്പെടേണ്ട ഒരു കാര്യമല്ല. സത്യം എപ്പോഴും പുറത്തു വരേണ്ട ഒരു കാര്യമാണെന്ന് വ്യക്തമായ ബോധ്യമുള്ളത് കൊണ്ട് ആരുടെ ഭാഗത്താണോ സത്യം അവര് രക്ഷപ്പെടട്ടെ. മല്ലു ആണെങ്കിൽ മല്ലു, ആ കുട്ടിയാണെങ്കിൽ കുട്ടി, ഒരാളും എന്താക്കാൻ പാടില്ല. തെറ്റ് ചെയ്യാത്തതിന്റെ പേരിൽ ശിക്ഷിക്കപ്പെടാൻ പാടില്ല, ക്രൂശിക്കപ്പെടാൻ പാടില്ല. പലരും മല്ലുവിനെ ിൽ കയറ്റാനും സത്യാവസ്ഥ മനസ്സിലാക്കാതെ എന്താണ് വിഷയം എന്ന് പോലും തിരിച്ചറിയാതെ വെറുതെ കമന്റുകളിൽ മല്ലുവിനെ കളിയാക്കുന്ന ഒരുപാട് പേരെ കണ്ടു. ആദ്യം സത്യം തിരിച്ചറിയാൻ വേണ്ടിയിട്ട് മുന്നോട്ട് വരിക, എന്നിട്ട് മാത്രം നിങ്ങൾ പരിഹസിക്കാൻ നിൽക്കുക. അല്ലാതെ എനിക്കൊന്നും അറിയില്ല രാമനാരായണ, പക്ഷെ ഞാൻ അവനെ കുറ്റം പറയും എന്ന രീതി, എന്ന സമീപനം ആരും സ്വീകരിക്കാതിരിക്കുക. തെറ്റാരുടെ ഭാഗത്താണ് എന്ന് കോടതി പറയട്ടെ എന്നാണ് ഞാൻ പറയുന്നത്. രണ്ട് ഭാഗത്തുനിന്നും കാര്യങ്ങൾ കേട്ടതിന് ശേഷം അത് കോടതി തീരുമാനിക്കേണ്ടതാണ്. നമ്മളായിട്ട് ഒരാളുടെയും ജീവിതം വിലയിരുത്തി ും വിധി എഴുതാനും നിൽക്കരുത് എന്നാണ് എന്റെ ഒരു അഭ്യർത്ഥന. അതുപോലെ തന്നെ ഷിയാസ് കരീമിനെ കുറിച്ചും ഇന്ന് ഇതുപോലെ തന്നെ ഒരു ന്യൂസ് കണ്ടു. ഇതിലും എനിക്ക് പറയാനുള്ളത്, ഇപ്പൊ മല്ലു മല്ലുവിന്റെ സ്റ്റാൻഡ് കൃത്യമായി വ്യക്തമായി വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ഒരു പേടിയും ഇല്ലാതെയാണ് മല്ലു പറയുന്നത്. അത് തന്നെയാണ് ഞങ്ങളെപ്പോലെയുള്ളവരുടെ ധൈര്യം. മല്ലുവിന് ഭയമില്ല എങ്കിൽ മല്ലു തെറ്റ് ചെയ്തിട്ടില്ല എന്നാണ് അതിന്റെ ഒരു ആകെത്തുക നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. അതുപോലെ ഷിയാസ് കരീമിന് എക്സ്പ്ലനേഷൻ വല്ലതും കൊടുക്കാനുണ്ടെങ്കിൽ കൊടുക്കാം, അല്ല നിയമപരമായിട്ട് നേരിടാനാണ് ഷിയാസ് കരീം ഉദ്ദേശിക്കുന്നത് എങ്കിൽ അങ്ങനെയും നേരിടാം. എന്തായാലും സത്യം പുറത്തു വരട്ടെ, തെറ്റ് ചെയ്യാത്ത ഒരാളും കുറ്റപ്പെടുത്തപ്പെടാതിരിക്കട്ടെ, ഒരാളും ശിക്ഷിക്കപ്പെടാതിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പറയുക എന്നതാണ് നമ്മുടെ ഉദ്ദേശം. ഇനി ഞാനിത് മെയിനായിട്ട് ഈ വീഡിയോ ഇടാനുള്ള കാരണം, ചില ആളുകൾ ഇങ്ങനെ കമന്റ് ബോക്സിൽ വന്നിട്ട് വളരെ മോശമായിട്ട് മല്ലുവിനെയും ഷിയാസിനെ കുറിച്ചൊക്കെ സംസാരിക്കുന്നത് കേട്ടു. നിങ്ങൾ കാര്യം അറിയാതെ എടുത്ത് ചാടാൻ നിൽക്കരുത്. സത്യാവസ്ഥ മനസ്സിലാക്കി അത് എന്താണ് യാഥാർത്ഥ്യം എന്ന് വെളിവായതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം പറയാൻ വേണ്ടി ശ്രമിക്കുക എന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. പിന്നെ ഇന്നൊരു നാച്ചുറൽ വെളിച്ചമായിക്കോട്ടെ എന്ന് കരുതി, കാരണം വീട്ടിൽ കറണ്ടില്ല. അപ്പോൾ ചെറിയൊരു ഇരുട്ടും കാര്യങ്ങളുമാണ്, അതുകൊണ്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയത് കേട്ടോ. എല്ലാവരും നല്ല കൊതുകുണ്ട്, പക്ഷെ നിങ്ങൾക്ക് വേണ്ടി ഞാൻ എൻ്റെ വീഡിയോ സമർപ്പിക്കുകയാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാം, ഇല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാം. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ.